നമസ്തേ, ഞാൻ ഡോക്ടർ അനുശ്രീ ഫ്രം ലീലാജനി ആയുർ കെയർ. ഇന്ന് നമുക്ക് ഈ പുളിച്ചു തികട്ടൽ അല്ലെങ്കിൽ സോർ ബെൽച്ചിങ് അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കാം. പ്രത്യേകിച്ച് ചൂട് സമയത്ത് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഒരു 2-3 നെല്ലിക്ക എടുത്ത് അതിൻ്റെ കുരു കളഞ്ഞ് ഒരു ഗ്ലാസ് പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് അങ്ങനെ ജ്യൂസാക്കി കുടിക്കുന്നത് ഇത് മാറുന്നതിന് നല്ലതാണ്. മറ്റൊരു ടിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക്, ഒരു പിടി മുരിങ്ങയില എടുത്ത് അതിൻ്റെ ചാറെടുത്തതിന് ശേഷം അല്പം ഇന്ദുപ്പും കൂടെ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. പുളിയാറില്ല സർവ്വസാധാരണമായിട്ട് നമ്മുടെ മതിലുകളുടെ സൈഡിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു 6 ദളങ്ങളുള്ള ഒരു ഇലയാണ്, കുഞ്ഞ് ഇലയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കി കഴിച്ചാൽ, അല്ലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ ഈ ഒരു സോർ ബെൽച്ചിങ് മാറിക്കിട്ടുന്നതാണ്. നന്ദി, നമസ്തേ.